അലരെ നീ എന്നിലെ ഒളിയായി മാറിയിടുമോ. അതിന്റെ അകത്തൊരു പാട്ട് ഉണ്ടാവുന്നത് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴാണ്. ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു കമ്പോസർ ശരിക്കും എ ആർ റഹ്മാനാണ്. സിനിമ എന്നാൽ തിയേറ്ററിൽ മാത്രം എന്നുള്ളൊരു കോൺസെപ്റ്റൊക്കെ ശരിക്കും അങ്ങനെയൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പുതിയ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു സംവിധായകൻ്റെ കൂടെയാണ്, സിബി മലയിൽ സാറിൻ്റെ കൂടെ കൊത്ത് എന്ന മൂവിയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഇത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മധുര സംഗീതമായി ഒഴുകുന്ന കൈലാസ് മേനോന്റെ സംഗീതയാത്രയുടെ രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സുന്ദരമായ ഒരു ഗാനം ആസ്വദിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അനുഭൂതി പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സന്തോഷമാണ്. അങ്ങനെയുള്ള നല്ല പാട്ടുകൾ ജനിക്കുന്നതിനെക്കുറിച്ച് കൈലാസ് മേനോന്റെ വാക്കുകളിലൂടെ. പലപ്പോഴും ഒരു പാട്ടിനെ പാട്ടുണ്ടാക്കാനായിട്ട് ഒരുപാട് ഘടകങ്ങൾ നമ്മളെ സ്വാധീനിക്കാറുണ്ട്. ചില സമയങ്ങളിൽ ചിലപ്പോൾ ഒരു യാത്രയായിരിക്കും. കാരണം ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റാറിംഗ് പൗർണമി എന്ന് പറഞ്ഞ ഇറങ്ങാതെ പോയൊരു പ്രൊജക്റ്റ് ഉണ്ട്. അതിൻ്റെ അകത്തൊരു പാട്ട് ഉണ്ടാവുന്നത് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴാണ്. ട്രെയിനിൽ വെച്ച് തന്നെയാണ് അതിന് വിഷ്വൽസ് ഒരു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം നാച്ചുറലി ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ കിട്ടിയ ഒരു താളത്തിൽ നിന്നാണ് ആ പാട്ടുണ്ടാവുന്നത്. അതുപോലെ ചിലപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും അല്ലെങ്കിൽ കാണുന്ന കാഴ്ചകളും ഒക്കെ ചിലപ്പം നമ്മളെ പാട്ടിനെ അല്ലെങ്കിൽ ഒരു ഒരു താളം, ഒരു ലൈഫിൻ്റെ ഒരു താളമുണ്ട്, ആ താളമൊക്കെ ചിലപ്പോൾ നമുക്ക് പാട്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. അപ്പോൾ കമ്പോസ് ചെയ്യുമ്പം അങ്ങനത്തെ രീതിയിൽ ചിലപ്പോൾ സംഭവിക്കും. ചിലപ്പോൾ അതൊന്നും അല്ലാതെ നമ്മൾ കമ്പോസ് ചെയ്യാൻ വേണ്ടി ഇരുന്നു കൊണ്ട് തന്നെ ഓക്കെ ഇന്നൊരു പാട്ടുണ്ടാക്കണം എന്ന് കരുതി ഇരുന്ന് തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പം അതിനൊരു പ്രത്യേകത, ഒരു ഇന്ന രീതി എപ്പോഴും ഒരേ രീതി എന്നൊന്നുമില്ല. പലപ്പോഴും പല രീതിയിലായിരിക്കും. ചിലപ്പം എനിക്ക് കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലും ട്യൂൺ ഉണ്ടായിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് പിന്നെ സ്റ്റുഡിയോയിൽ പോയി പ്രോപ്പറായി റെക്കോർഡ് ചെയ്യുക. അപ്പം നല്ല ട്യൂൺസും നല്ല ഇതെല്ലാം എപ്പോഴാണ് സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഗാനങ്ങൾ കമ്പോസ് ചെയ്യുമ്പം ഒരു ഇന്ന ശൈലി തന്നെ എല്ലാ സിനിമകൾക്കും ചെയ്യാമെന്നൊന്നും ആഗ്രഹിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും സിനിമയുടെ ഒരു ജോണറിന് ചേരുന്ന രീതിയിൽ മ്യൂസിക് ചെയ്യാനാണ് ശ്രമിക്കുക. അപ്പം എപ്പോഴും അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം ഒരു സിനിമ റിക്വയർ ചെയ്യുന്നത് ഒരു വില്ലേജ് ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മ്യൂസിക്, ഒരു അർബൻ ആണെങ്കിൽ ഒരു അർബൻ സ്റ്റൈൽ ആണെങ്കിലും. അപ്പം ഞാൻ അഡ്വർടൈസ്മെന്റ് മ്യൂസിക് ഒരു 10 വർഷത്തിൽ കൂടുതൽ ആഡ്സിനെ മ്യൂസിക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അഡ്വർടൈസ്മെന്റ്സ് എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. എന്നും പുതിയ പുതിയ ശൈലികളാണ്. ഒരു ദിവസം ചിലപ്പോൾ കർണാട്ടിക് ഒരു ശൈലിയിലായിരിക്കും ചെയ്യുക, അടുത്ത ദിവസം ഹിന്ദുസ്ഥാനി ആയിരിക്കും, അടുത്ത ദിവസം ഒരു വെസ്റ്റേൺ ആയിരിക്കും, ചിലപ്പോൾ ഒരു അറബിക് ആയിരിക്കും, ചിലപ്പോൾ ഹിപ്ഹോപ്പ് ആയിരിക്കും. അങ്ങനെ പല പല സ്റ്റൈൽസും നമുക്ക് ചെയ്യേണ്ടി വരും. സിനിമാ സംഗീതം അനുദിനം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. പഴയകാല സംഗീത സംവിധാനത്തെ അപേക്ഷിച്ച് ന്യൂ ജനറേഷൻ മ്യൂസിക്കിൽ ടെക്നോളജിക്കാണ് കൂടുതൽ പ്രാധാന്യം. ന്യൂ ജനറേഷൻ മ്യൂസിക്കിൽ ടെക്നിക്കൽ നോളജിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പം ഞാൻ തന്നെ ആണെങ്കിലും ചെറുപ്പത്തിൽ സൗണ്ട് എഞ്ചിനീയറിംഗ് എന്നുള്ള കോഴ്സ് ചെയ്യാൻ കാരണം തന്നെ അത് തന്നെയാണ്. കാരണം മ്യൂസിക് ഫീൽഡിലോട്ട് ഇറങ്ങണമെങ്കിൽ നമുക്ക് സൗണ്ട് ടെക്നോളജി എന്താണെന്നും കൂടെ പഠിച്ചു കഴിഞ്ഞാലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇന്നത്തെ കാലത്ത് അത് അത്രയും ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് പണ്ടത്തെ പോലെ ജസ്റ്റ് പാട്ടിൻ്റെ വരികളും മെലഡിയും മാത്രം ആണ് എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റിൽ നിന്നൊക്കെ ഒരുപാട് മാറി നല്ല സൗണ്ട് പ്രൊഡക്ഷനും നല്ല പാട്ടിൻ്റെ മെലഡിയും നല്ല വരികളും എല്ലാം കൂടെ ഒത്തുചേരുമ്പോഴാണ് ഇന്നത്തെ കാലത്തെ നല്ല പാട്ടുകൾ ഉണ്ടാവുന്നത്. നല്ല പാട്ടും മെലഡിയും നല്ല വരികളും മാത്രമാണെന്ന് പറഞ്ഞിട്ട് ആരും ഇന്ന് കേൾക്കുന്നത്, കാരണം അത്രയധികം ടെക്നോളജി വളർന്നു. ഓഡിയൻസ് ആണെങ്കിലും നല്ല ലിസണേഴ്സായി മാറി. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ നല്ല മ്യൂസിക് സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും കമ്പോസ് ചെയ്യുന്ന കമ്പോസേഴ്സ് ആണെങ്കിലും നല്ല ടെക്നിക്കൽ നോളജ് ഉള്ളവർ തന്നെ ആവണം. എങ്കിൽ മാത്രം ഇന്നത്തെ കാലത്ത് നല്ലൊരു കമ്പോസറായിട്ട് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. കാലത്തിൻ്റെ മാറ്റവും വാണിജ്യവൽക്കരണവും കൂടി ചേരുമ്പോൾ സിനിമയും സംഗീതവും എല്ലാം പുതിയതായി വരുന്ന ഓരോ പ്ലാറ്റ്ഫോമുകളിലൂടെയും സഞ്ചരിക്കുകയാണ്. അതിജീവനം എന്നതിലുപരി അതിവിശാലമായ സാധ്യതകളാണ് സിനിമയ്ക്ക്, പ്രത്യേകിച്ച് മലയാള സിനിമയ്ക്ക് തുറന്നു കിട്ടുന്നത്. തിയേറ്ററിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന സിനിമ ഒ ടി ടി പ്ലാറ്റ്ഫോംസിലൂടെ വരുന്നതിനെ ഞാൻ വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. കാര്യം ഒരുപാട് പുതിയ വാതിലുകൾ തുറക്കുകയാണ്. സിനിമ എന്നാൽ തിയേറ്ററിൽ മാത്രം എന്നുള്ളൊരു കോൺസെപ്റ്റൊക്കെ ശരിക്കും അങ്ങനെയൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് ഒരുപാട് വെബ് സീരീസിനുള്ള സ്കോപ്പ് ആണെങ്കിലും ഒരുപാട് ആർട്ടിസ്റ്റുകൾക്കും ഡയറക്ടേഴ്സിനും ഒക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പം മലയാള സിനിമ, ചെറിയൊരു ഇൻഡസ്ട്രി മാത്രം ഒതുങ്ങുന്ന മലയാള സിനിമേനെ നമുക്കിപ്പം പാൻ ഇന്ത്യ കൊണ്ടുപോകാനും അതുപോലെ ഇന്ത്യക്ക് പുറത്തോട്ട് എത്തിക്കാനും ഒക്കെ ഒ ടി ടി പ്ലാറ്റ്ഫോം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൽ മാത്രമേ പാടുള്ളൂ, ഒ ടി ടിയിൽ പാടില്ല എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ പ്ലാറ്റ്ഫോമിലും, കാരണം അത് കാലത്തിൻ്റെ ഒരു മാറ്റമാണത്. അപ്പം ആ മാറ്റത്തെ
നമ്മുടെ ഇൻഡസ്ട്രി അല്ല, ഹോളിവുഡ് ഇൻഡസ്ട്രി വരെ അത് ഉൾക്കൊണ്ടുകൊണ്ട് ചില വലിയ ഡയറക്ടേഴ്സ്, ഇപ്പൊ മാർട്ടിൻ സ്കോർസി പോലത്തുള്ള ഡയറക്ടേഴ്സിന്റെ ഒക്കെ സിനിമ ആദ്യം തന്നെ ഒ ടി ടിയിൽ റിലീസ് ചെയ്യുന്നതായ സംഭവങ്ങൾ വരെ സംഭവിച്ചു കഴിഞ്ഞു. അപ്പം നമ്മളൊരിക്കലും അതിനോട് പുറന്തിരിഞ്ഞ് നിൽക്കുന്നൊരു കാര്യമൊന്നുമില്ല, അത് നല്ലൊരു പോസിറ്റീവ് സൈൻ ആയിട്ട് തന്നെ ഞാൻ കാണുന്നുള്ളൂ. പരസ്യ ചിത്രങ്ങളുടെ സംഗീത സംവിധാനത്തോടൊപ്പം സംവിധായകൻ ശ്രീ ജയരാജന്റെ പകർന്നാട്ടത്തിന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ നൽകി സിനിമയിൽ ചൂടുറപ്പിച്ച കൈലാസ് മേനോൻ തുടർന്ന് തീവണ്ടി, ഇട്ടിമാണി, മെയ്ഡ് ഇൻ ചൈന, ഫൈനൽസ്, ഇടക്കാട് ബറ്റാലിയൻ 06, സിക്സ് അവേഴ്സ്, മെമ്പർ രമേശൻ, 9th വാർഡ് എന്നീ മലയാള ചിത്രങ്ങൾക്കും തെലുങ്കിൽ പുകബണ്ടി എന്ന സിനിമയ്ക്കും സംഗീത സംവിധാനം നിർവഹിച്ചു. അതുപോലെ എന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു കമ്പോസർ ശരിക്കും എ ആർ റഹ്മാനാണ്. ഈ പറഞ്ഞ പോലെ ഞങ്ങളൊക്കെ എൻ്റെയൊക്കെ സ്കൂൾ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട് വളർന്ന കമ്പോസേഴ്സിൽ ഒരാളാണ് എ ആർ റഹ്മാൻ. അത് മാത്രമല്ല, രവീന്ദ്ര മാസ്റ്റർ, ജോൺസൺ മാസ്റ്റർ, ഔസേപ്പച്ചൻ സർ, വിദ്യാസാഗർ സർ, ശരത് സർ, ഇളയരാജ സർ, അങ്ങനെ ഒരുപാട് പേരുടെ പാട്ടുകൾ നമ്മളെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാൻ എ ആർ റഹ്മാൻ എടുത്തു പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കിൻ്റെ ഒരു മ്യൂസിക് സ്റ്റൈലാണെങ്കിലും അതെ, അതുപോലെ സൗണ്ടിങ് ആണെങ്കിലും അതെ, ഓരോ വർക്കിലും ഓരോ പുതുമ കൊണ്ടുവരുന്ന രീതിയാണെങ്കിലും അതെ, ഒരു ആസ് എ ബിസിനസ് മാൻ, ആസ് എ ഹ്യൂമൻ ബീയിങ്, എല്ലാ രീതിയിലും ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് എ ആർ റഹ്മാനാണ്. ഒരുപാട് പ്രതിഭകളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള കൈലാസ് മേനോന്റെ ഒരു സ്വപ്നമായിരുന്നു സംവിധായകൻ ശ്രീ സിബി മലയിലിനോടൊപ്പം ഒരു സിനിമ ചെയ്യുക എന്നത്. സിബി മലയിലിന്റെ പുതിയ ചിത്രമായ കൊത്തിലൂടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിർവൃതിയിലാണ് കൈലാസ് മേനോൻ. പുതിയ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു സംവിധായകന്റെ കൂടെയാണ്, സിബി മലയിൽ സാറിന്റെ കൂടെ കൊത്ത് എന്ന മൂവിയാണ്. ആസിഫ് അലി, റോഷൻ മാത്യു ആൻഡ് നിഖില വിമലാണ് അതിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഞാൻ മ്യൂസിക് ഫീൽഡിലോട്ട് വരുന്ന കാലം മുതൽ ആഗ്രഹിച്ചിട്ടുള്ളതാണ് സിബി മലയിൽ സാറിൻ്റെ ഒരു മൂവി, അതുപോലെ കമൽ സാറിൻ്റെ മൂവി, പ്രിയദർശൻ സാറിൻ്റെ മൂവി ഒക്കെ വർക്ക് ചെയ്യണമെന്നുള്ളത്. കാരണം അത്രയധികം റെസ്പെക്ട് ചെയ്യുന്ന ഡയറക്ടേഴ്സാണ്. അപ്പം അങ്ങനെ ഒരു അവസരം എന്നെ തേടി വന്നാൽ എനിക്ക് ഒരുപാട് സന്തോഷവും ഞാനത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. മാത്രമല്ല അതിലാണെങ്കിൽ നല്ല മ്യൂസിക്കിനുള്ള സ്കോപ്പുള്ള ഒരു മൂവിയാണ്. അതോടൊപ്പം തന്നെ അടുത്ത് വേറെ ചെയ്യാൻ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് ടൊവിനോയും കീർത്തി സുരേഷും കൂടെ അഭിനയിക്കുന്ന വാശി എന്നൊരു മൂവിയാണ്. അത് ഡയറക്ട് ചെയ്യുന്നത് വിഷ്ണു രാഘവ് എന്ന് പറഞ്ഞ ഡയറക്ടറാണ്. ഇനി ഇറങ്ങാനുള്ളത് മെമ്പർ രമേശൻ, 9th വാർഡ് എന്ന് പറഞ്ഞ ആൻറ്റു ആൻഡ് എ പി രണ്ടുപേര് ഡയറക്ട് ചെയ്യുന്ന അർജുന അശോകൻ നായകനാകുന്ന മൂവിയാണ്. അതോടൊപ്പം സൗബിൻ അഭിനയിക്കുന്ന കള്ളൻ ഡിസൂസ എന്ന മൂവി, ജിത്തു എന്ന് പറഞ്ഞ ഡയറക്ടർ ചെയ്യുന്ന മൂവിയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചെയ്തിട്ടുണ്ട്. ഇതല്ലാതെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വേറെ പ്രൊജക്ട്സിൻ്റെ ഡിസ്കഷൻസും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എത്രയും പെട്ടെന്ന് ഈ വർഷം 2-3 പ്രൊജക്ട്സ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ പൊതുവെ ഒരു സോഷ്യൽ, അത്യാവശ്യം സോഷ്യലൈസ് ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഫാമിലി ആണെങ്കിലും വളരെ ഈ പറഞ്ഞ പോലെ എൻ്റെ മ്യൂസിക്കിലൊക്കെ ഒരുപാട് ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരാണ്. എൻ്റെ അമ്മയും അച്ഛനും ചേട്ടനും ഒക്കെ ചെറുപ്പത്തിൽ തന്ന സപ്പോർട്ടാണ് ഞാൻ മ്യൂസിക് ഡയറക്ടറായി മാറാൻ തന്നെ കാരണമായി മാറിയത്. ഇപ്പം അതുപോലെ തന്നെ വൈഫാണെങ്കിലും എൻ്റെ മ്യൂസിക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇപ്പോൾ ഒരു പുതിയൊരാളും കൂടെ വന്നിട്ടുണ്ട്, ഒരു മകനുണ്ടായി 6 പ്രായമായി ഇപ്പം, സമന്യു എന്നാണ് പേര്. അപ്പം മകനും ഇതുപോലെ മ്യൂസിക്കിനോട് ചെറിയ, അതായത് ഞാൻ ചെയ്യുന്ന പാട്ടുകളൊക്കെ കേൾക്കാനൊക്കെ വലിയ താല്പര്യമാണ്. ഇപ്പോൾ ഇറങ്ങിയ ലേറ്റസ്റ്റായി ഇറങ്ങിയ അലരേ എന്നുള്ള പാട്ട് കമ്പോസ് ചെയ്യുന്നതെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈഫ് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതിൻ്റെ അടുത്ത ദിവസമാണ്. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല, മകനിപ്പോൾ ആ പാട്ട് വളരെ ഫേവററ്റ് ആണ്. ഡെയിലി ഒരു 2-4 പ്രാവശ്യമൊക്കെ ആ പാട്ട് കേട്ട് കേട്ടൊക്കെയാണ് ഉറങ്ങുന്നതൊക്കെ. മെമ്പർ രമേശൻ, 9th വാർഡ് എന്ന മൂവിയിലത്തെ അലരി എന്നുള്ള പാട്ട് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ശബരീഷ് വർമ്മയാണ് എഴുതിയത്. പാടിയിരിക്കുന്നത് നിത്യ മാമനും ഐറാൻ എന്ന് പറഞ്ഞൊരു സിംഗറുമാണ്. അപ്പൊ അതിൻ്റെ ഒരു 4 മൂളാം. അപ്പൊ പാട്ട് ഇറങ്ങി അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് സന്തോഷം. ജസ്റ്റ് ഒരു 4 മൂളാം. അലരേ നീ എന്നിലെ ഒളിയായി മാറിയിടുമോ, പിരിയാതെ നിന്നുമേ എൻ ജീവനെ, ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീയേകുമോ, ഹൃദയം നീറുമ്പോഴും എന്നെന്നുമേ. ന്യൂസ് ആൻഡ് ന്യൂസ് ഇന്ത്യ എന്ന യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളോടൊപ്പം ഇത്രയും വിശേഷങ്ങൾ പങ്കുവെക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. തുടർന്ന് അങ്ങോട്ടും മ്യൂസിക്കിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ മാത്രം മ്യൂസിക് അല്ല, എല്ലാവരുടെ മ്യൂസിക്കിനെയും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരുടെ സിനിമകളെയും എല്ലാ കലാകാരന്മാരെയും സപ്പോർട്ട് ചെയ്യുക. എസ്റ്റാബ്ലിഷ് ആയ ആർട്ടിസ്റ്റുകൾക്ക് എപ്പോഴും ഒരുപാട് സപ്പോർട്ട് അല്ലാതെ തന്നെ നാച്ചുറലി കിട്ടും. അതല്ലാത്ത പുതിയതായി വരുന്ന യങ്സ്റ്റേഴ്സിനെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് സന്തോഷം. നന്ദി, നമസ്കാരം.